മധ്യപ്രദേശിൽ വിഷമരുന്ന് ദുരന്തത്തിൽ മരണസംഖ്യ 20ആയി. 5 കുട്ടികളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. വിഷമരുന്ന് കഴിച്ചുള്ള മരണം ഉയരുകയാണ്. മഹാരാഷ്ട്രയിൽ മരുന്ന് കഴിച്ചു മരിച്ച കുഞ്ഞുങ്ങളുടെ എണ്ണം 20ആയി. മരിച്ചവരിൽ 17 കുട്ടികൾ ചിന്ദ്വാര മേഖലയിലാണ്. നിരവധി കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്നു. അതേസമയം മരുന്ന് കുറിച്ച ഡോക്ടറുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരം തുടങ്ങി. ചിന്ദ്വാര ജില്ലാ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ യൂണിറ്റാണ് സമരം നടത്തുന്നത്. മരുന്ന് നിർമ്മാതാക്കളുടെ വീഴ്ച ഒളിപ്പിക്കാനാണ് തിടുക്കത്തിലുള്ള നടപടിയെന്നാണ് IMA വാദിക്കുന്നത്. മരുന്നിൽ പ്രശ്നമുണ്ടോ എന്ന് ഡോക്ടർ എങ്ങനെ അറിയുമെന്നാണ് ഡോക്ടർമാർ ചോദിക്കുന്നത്. വില കുറഞ്ഞ വ്യാവസായിക ആവശ്യത്തിനുള്ള DAG അടങ്ങിയ കഫ് സിറപ്പുകൾ നേരത്തെയും മരണത്തിന് കാരണമായിട്ടുണ്ടെന്നും ഭരണകൂടം അനുമതി നൽകിയ മരുന്ന് കുറിച്ചു നൽകിയ ഡോക്ടർ എന്തു പിഴച്ചുവെന്നും IMA പ്രതികരിച്ചു. കുട്ടികളുടെ മരണത്തിന് ഉത്തരവാദി അധികാരികളും മരുന്ന് നിർമ്മാതാക്കളുമാണ്. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ ഭീഷണിയെ ചെറുക്കുമെന്നും IMA വ്യക്തമാക്കുന്നു. 10 വർഷമായി കോൾഡ്രിഫ് മരുന്ന് കുട്ടികൾക്ക് നിർദ്ദേശിക്കുന്നുവെന്ന് അറസ്റ്റിലായ ഡോക്ടർ പ്രവീൺ സോണി മൊഴി നൽകിയിരുന്നു. മരിച്ച ഭൂരിഭാഗം കുട്ടികളെയും പരിശോധിച്ച ക്ലിനിക്കിലെ ഡോക്ടറാണ് അറസ്റ്റിലായ പ്രവീൺ സോണി. കാഞ്ചീപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീഷൻ ഫാർമസ്യൂട്ടിക്കൽസ് ആണ് കോൾഡ്രിഫ് സിറപ്പ് ഉൽപ്പാദിപ്പിച്ചത്. സിറപ്പിൽ 48.6% ബ്രേക്ക് ഓയിൽ അടങ്ങിയെന്നായിരുന്നു കണ്ടെത്തൽ. നാഷണൽ ഡെസ്ക് സി മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.